ചേർപ്പുങ്കൽ ഹോളി ക്രോസ് ഹയർ സെക്കൻഡറി സ്കൂൾ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചേർപ്പുങ്കൽ പാടശേഖരത്തെ നെൽകൃഷി ആരംഭിച്ചു. നെൽകൃഷിയുടെ പ്രാധാന്യവും പരമ്പരാഗത കൃഷിരീതികളെ കുറിച്ച് കുട്ടികൾക്ക് അറിവ് പകരുന്നതിനും മനസ്സിലാക്കുന്നതിനും വേണ്ടിയാണ് ഹോളി ക്രോസ് ഹയർ സെക്കൻഡറി സ്കൂൾ NSS യൂണിറ്റ് നെൽകൃഷി ആരംഭിച്ചത്. 500 ഏക്കറോളം വരുന്ന ചേർപ്പുങ്കൽ പാടശേഖരത്തിലെ 1 ഏക്കർ പാടത്താണ് NSS യൂണിറ്റ് വിത്ത് വിതച്ചത്. മികച്ച കർഷകനുള്ള അവാർഡ് നേടിയ മാത്യു തോമസ് മൂന്നുപീടിക കുട്ടികൾക്ക് നെൽകൃഷി നടത്തുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകി. സ്കൂൾ മാനേജർ റവറൻഡ് ഫാദർ ജോസഫ് പാനാമ്പുഴ നെൽകൃഷിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. അഗ്രികൾച്ചർ കർഷക സംസ്കാരം, ജയ് ജവാൻ ജയ് കിസാൻ എന്നാണ് ലാൽ ബഹദൂർ ശാസ്ത്രി മുൻ പ്രധാനമന്ത്രിയായിരുന്ന ആൾ, വളരെ വിഖ്യാതനായൊരു പ്രധാനമന്ത്രിയാണ്. ഒരു രാജ്യം രക്ഷപ്പെടണമെങ്കിൽ ആദ്യമേ ഉണരേണ്ടത് കൃഷിക്കാരാണ്. അത് കഴിഞ്ഞ് ജയ് ജവാൻ ജവാന്മാരാണ് നമുക്ക് സംരക്ഷണം നൽകുന്നത്. പട്ടാളക്കാരില്ലാത്ത ജവാന്മാരില്ലാത്ത രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റും. അതുപോലെ കൃഷി എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്കാരം നട്ടെല്ലാണ്. ഭക്ഷണം നമ്മൾ തന്നെ പാചകം ചെയ്യണം, നമുക്ക് തന്നെ പാചകം ചെയ്ത് ഈ കൃഷി വളരെ ലാഭകരമാക്കാമെന്ന് നിങ്ങളെ ടി വിയിലൊക്കെ കാണുന്നുണ്ടായിരിക്കും. ചെയ്യാവുന്നതാണ്, അതിനോട്ട് സ്നേഹമൊക്കെ വേണം. ഇവിടെ തൊട്ടടുത്തൊരു സുഹൃത്തുണ്ട്, അദ്ദേഹം ഗൾഫിൽ ജോലിയായിരുന്നു, ഉപേക്ഷിച്ച് പോന്നു. അദ്ദേഹം ഹോട്ടലിൽ ജോലി ചെയ്യുന്നുണ്ട്, പേരിയ വിട്ടുപോയി, കടപ്പാട് ഇടവുകയാണ്, കട്ടപ്പനക്കാരനാണ്. അദ്ദേഹം കൃഷിയും ലൈഫ് സ്റ്റോക്ക് മൃഗങ്ങളെ വളർത്തുക, പരിപാലിക്കുക. 1 മാസം 1 ലക്ഷം രൂപ തേണവരുടെ മുറിയുണ്ടായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മാൻ മുണ്ടക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ചേർപ്പുങ്കൽ പാടശേഖരത്തെ കുറേ സ്ഥലങ്ങൾ കൃഷി ചെയ്യുവാൻ വേണ്ടി ഇറങ്ങുന്നു എന്നുള്ളത് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് കൃഷിയുടെ മാഹാത്മ്യത്തെക്കുറിച്ചും കർഷകരെക്കുറിച്ചും അവരുടെ കഷ്ടപ്പാടുകളെക്കുറിച്ചും കഠിനാധ്വാനത്തെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കുവാനും അങ്ങനെ കൃഷിയെ ബഹുമാനിക്കുവാനും മാനിക്കുവാനും കർഷകരെ അംഗീകരിക്കുവാനും കാർഷിക മേഖലയിലേക്ക് ആളുകളെ ആകർഷിക്കുവാനും ഒക്കെ ഉപകരിക്കുന്നതാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് കുട്ടികൾ ഇറങ്ങുമ്പോൾ. നേരത്തെ നമുക്കറിയാം, സ്കൂളുകളിൽ ഞങ്ങളെയൊക്കെ ചെറുപ്പകാലത്ത് വീടുകളുമായി ബന്ധപ്പെട്ടുള്ള കൃഷിയിടങ്ങളിൽ സ്കൂളിൽ പോയിട്ട് വന്നതിന് ശേഷവും അതിനുശേഷവുമൊക്കെ കൃഷിയിടങ്ങളിലേക്ക് ആളുകൾ ഇറങ്ങുന്ന ഒരു പാരമ്പര്യമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതൊക്കെ മാറി കൃഷിസ്ഥലത്തേക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ ഇറങ്ങാറില്ല, അല്ലെങ്കിൽ കാർഷിക മേഖലയുമായിട്ട് നമ്മുടെ കുട്ടികൾക്ക് പരിചയമില്ല. കൃഷിക്കാരനും കർഷകനുമാണ് വാസ്തവത്തിൽ ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടേണ്ടവർ. നമുക്കിവിടുത്തെ സംസ്ഥാന സർക്കാർ ജീവനക്കാർ 1 വർഷം പണിമുടക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും സംഭവിക്കില്ല. മറിച്ച് 1 വർഷമായിട്ട് ഇന്ത്യയിലെ കൃഷിക്കാർ തീരുമാനിക്കുക, 1 വർഷത്തേക്ക് ഞങ്ങളിവിടെ 1 ഉൽപ്പന്നവും ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ നമുക്ക് എത്ര കോടി രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും നമുക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ മുഴുവൻ ഇവിടെ ഉണ്ടാക്കി തരുന്നത് വാസ്തവത്തിൽ കൃഷിക്കാരാണ്. കൃഷി ഓഫീസർ ആൻ സ്നേഹ ബേബി, വാർഡ് മെമ്പർ മിനി ജെറോം, പ്രിൻസിപ്പൽ ഫാദർ സോമി മാത്യു കുറ്റ്യാനികൾ, ഹെഡ്മാസ്റ്റർ ഷാജി ജോസഫ്, സീനിയർ അസിസ്റ്റന്റ് ആൻഡോ ജോർജ്, NSS പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ സിന്ധുറാണി PJ, വോളണ്ടിയർ ലീഡേഴ്സ് അൻവിൻ, അമല, നിർമ്മൽ, ഡോണി എന്നിവർ നേതൃത്വം നൽകി.